ഈ കാണുന്നതാണ് ഇതിൻ്റെ കോയിൽ സാറേ. ഇത് എ സിയുടെ കൂളിംഗ് കോയിലാണ് കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കാണുന്നതാണ് ഇതിൻ്റെ ബ്ലോവർ. ഈ തിരിയുന്നത് ഇതാണ് ഫാൻ, അതായത് എയർ വരണത്. തിരിയണത് കാണുന്നുണ്ടല്ലോ. ഇതിൻ്റെ ഈ തെറ്റത്തേക്കൊക്കെ അപ്പുറത്തെ ഭാഗത്തേക്കൊക്കെ കയറിയിട്ടുണ്ട്. ഇതല്ലാതെ അഴിച്ച് പെട്ടെന്ന് പൂവില്ലേ സാധനം. ഈ വാക്സ് ഒരു പ്രത്യേകതരം വാക്സാണ്. പെട്രോളിൽ കുറേ വട്ടം കഴുകിയാലാണ് ഈ സാധനം പോവുക. പെട്രോൾ ഒക്കെ ഉപയോഗിച്ച് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഈ സാധനം. എന്നാലും ഒരു പരിധിവരെ പൂളെന്ന് പറഞ്ഞാൽ ഈ മുട്ടയാണ് കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഈ കാണുന്നത് ഇതിൻ്റെ മുട്ട. ആ സാധനമൊക്കെ പുറത്ത് എടുത്ത് ഇടണം. ഈ ഈച്ചകൾ ഇത്ര നേരമായിട്ട് പോയിട്ടില്ല. ഇത് നമ്മൾ ഈ തൊടുമ്പോൾ എന്ത് കേസം ചെയ്തൊക്കെ നമ്മുടെ മേല് കയറിയിട്ട് പിന്നെ അരിച്ചിട്ട് തലമുടിയുടെ ഉള്ളിലൊക്കെ പോയിട്ടേ പോണ ഭാഗത്തൊക്കെ ഈ ജാതി. പിന്നെ ഭാഗ്യത്തിന് തേനായിട്ടില്ല. തേനുണ്ടെങ്കിൽ ഇങ്ങനെയല്ല. തേനുണ്ടെങ്കിൽ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല.